കടുത്ത വേനലിൽ പോലും നിറസമൃദ്ധമായി ഒഴുകിയിരുന്ന പമ്പാ നദി ഇപ്പോൾ കാലവർഷം കഴിഞ്ഞപ്പോഴേക്കും മെലിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. 288 പരം കൈവഴികളുള്ള പമ്പയിലേക്ക് നീരൊഴുക്ക് കുറയുന്നത് ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. എത്ര ശക്തമായ മഴ പെയ്താലും മണിക്കൂറുകൾക്കുള്ളിൽ നീരൊഴുക്ക് നിലയ്ക്കുന്നു. 2003-ൽ 188 ദിവസം വരെ നീരൊഴുക്ക് ഇല്ലാതിരുന്ന അനുഭവമുണ്ട്. അത് പ്രധാനമായിട്ട് ഈ മാലക്കര സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ ആ ഭാഗത്ത് അവർ നീരൊഴുക്കിൻ്റെ അളവ് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആറന്മുള വരെയും കുട്ടനാടൻ ജലവ്യവസ്ഥയുടെ തലത്തിലേക്ക് വെള്ളം കിടക്കുന്നത്. അപ്പോൾ നീരൊഴുക്ക് ഇല്ലാതാകുന്നതെന്ന് പറയുന്നത് ഒരു നദിയെ സംബന്ധിച്ച് അതിൻ്റെ മരണത്തെ സൂചിപ്പിക്കുന്നതാണ്. 2002 മുതൽ കേന്ദ്ര ജലവിഭവ വിനിയോഗ പഠന കേന്ദ്രം നടത്തുന്ന പഠനങ്ങൾ ഇതിന് തെളിവാണ്. 2002-ൽ 110 ദിവസവും പമ്പയിലെ പ്രവാഹം നിലച്ചു. 2003-ൽ 118, 2004-ൽ 164, 2005-ൽ 82, 2008-ൽ 78, 2009-ൽ 175, 2011-ൽ 102 എന്നിങ്ങനെയാണ് പമ്പയുടെ ഒഴുക്ക് നിലച്ച ദിവസങ്ങളുടെ കണക്കുകൾ. നീരൊഴുക്ക് കുറയുന്നതിനൊപ്പം പമ്പയിൽ ഓക്സിജന്റെ അളവും കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ ആറന്മുള വരെയെങ്കിലും നീരൊഴുക്ക് നിലനിർത്തുന്നത് ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിൽ നിന്ന് മൂഴിയാറിൽ നിന്ന് പുറപ്പെടുന്ന അവശിഷ്ട ജലം ഒഴുകി വരുന്നത് കൊണ്ടാണ്. അപ്പം മൂഴിയാറിലെ ജലവൈദ്യുതി നിലയം 2 ആഴ്ച അടച്ചിട്ടപ്പോൾ ആറന്മുള ഭാഗത്തൊക്കെ കിഴക്കോട്ടാണ് വെള്ളം ഒഴുകുന്നത്. കുട്ടനാടിലെ സമനിരപ്പിലേക്ക് വെള്ളം എത്തിയപ്പോൾ കുട്ടനാടിൽ നിന്ന് ഉപ്പുവെള്ളം ഇങ്ങോട്ട് കയറി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ആ ഉപ്പുവെള്ളത്തെ തടഞ്ഞു നിർത്തുന്നത് ശുദ്ധജല പ്രവാഹമായിരുന്നു. ആ ശുദ്ധജല പ്രവാഹത്തിൻ്റെ തോത് കുറയുമ്പോൾ ഉപ്പുവെള്ളം മുകളിലോട്ട് കയറി വരാനുള്ള സാധ്യത വളരെ കൂടുന്നു. അതോടെ തന്നെ നമ്മുടെ ജലവ്യവസ്ഥയിലൊക്കെ അത് വ്യാപിക്കും, നമ്മുടെ കിണറുകളിൽ അത് വ്യാപിക്കും. അപ്പം വളരെ ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണ് ഇത് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. വെള്ളത്തിലെ മാലിന്യത്തെ ലയിപ്പിച്ച് ഇല്ലാതാക്കാൻ വേണ്ട ഓക്സിജൻ പമ്പയിലെ വെള്ളത്തിൽ ഇപ്പോഴില്ല. അതിൻ്റെ കാരണം ഈ പമ്പാ നദിയിലേക്ക് മാലിന്യങ്ങൾ ധാരാളം വരുന്നതുകൊണ്ട് ഡിസോൾവ്ഡ് ഓക്സിജൻ കൂടേണ്ടി വരുന്നതുകൊണ്ട് ഓക്സിജൻ്റെ അളവ് വളരെ കുറയുകയും. സിസൽ ജോൺ, ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.